ഇന്നത്തെ സാമൂഹ്യ സമ്പർക്കങ്ങളുടെ ഒരു പ്രത്യേകത കൊണ്ടും വൈകാരിക സവിശേഷതകൾ കൊണ്ടും മിശ്ര വിവാഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ച് ഇത് കേവലം ഒരു സാമൂഹിക സാംസ്കാരിക പ്രശ്നം മാത്രമല്ല, വിശ്വാസത്തിന്റെയും വിശ്വാസ ജീവിതത്തിന്റെയും മേൽ അതിന് പ്രത്യാഘാതങ്ങളുണ്ട്. കാരണം ക്രൈസ്തവികത അതിന്റെ അടിസ്ഥാനത്തിൽ എടുത്താൽ പൊങ്ങാത്ത ഒരു കെട്ട് ആചാരങ്ങളല്ല, സ്നേഹത്തിന്റെ ആന്തരിക ജീവിതവും പരസ്നേഹ പ്രവൃത്തികളുമാണ്. ഒരു മിശ്ര വിവാഹം കൊണ്ടുണ്ടാകുന്ന കൊടിയ വിശ്വാസ പ്രതിസന്ധികൾ, ഒരു ദേശമാകെ അനുഭവിക്കേണ്ടി വരുന്ന സങ്കീർണ വിവരണങ്ങളാണ് നാം ഈ ദിവസങ്ങളിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീതിയുടെ പാതയിൽ നടക്കാൻ ഇടവരുത്തണേ എന്ന് അഞ്ചാം സങ്കീർത്തനം ഇന്ന് പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ തിരുഹിതം ഏതവസ്ഥയിലും മാനിച്ച് പെരുമാറാനുള്ള വിശ്വാസ ദൃഢതയെ വിളിക്കുന്ന പേരാണ് നീതിയുടെ പാത എന്നത്. ദൈവത്തിന്റെ കോടതിയിൽ വാവിട്ട് കരഞ്ഞുകൊണ്ടുവരുന്ന ഒരു എളിയ വിശ്വാസി തന്നെ ദ്രോഹിക്കുന്നവരുടെ രക്തക്കുതിയെയും അനീതിയെയും അവിടെ ബോധിപ്പിക്കുന്ന ഭാഗമാണ്. മണ്ണ് ആദാമ, അതിൽ നിന്ന് വന്നവൻ മനുഷ്യൻ ആദാം, മണ്ണിന്റെ നിറം ചുവപ്പ്, ചോരയുടെയും ദാം. അവരനെ കാണുമ്പോൾ ചുവന്ന കണ്ണും ചോരക്കുതിയും മനുഷ്യരിൽ സഹജമാണെന്ന് തോന്നും. ഹോമോ ഒമിനി ലൂപ്പൂസ് മനുഷ്യൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെന്നായാണ്. പുരാതനമായ റോമൻ ചിന്തയാണത്. 16th century പ്രശസ്ത രാഷ്ട്രീയ തത്വചിന്തകനായ തോമസ് ഹോബ്സ് ഇത് ആവർത്തിച്ചു. അദ്ദേഹം രാജ്യാധികാരം, ഭരണകൂടങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ലെവിയാതാൻ. ബൈബിളിലും മറ്റ് പുരാതന സങ്കല്പങ്ങളിലും ഭീകര സ്വഭാവം കാണിക്കുന്ന ഒരു സമുദ്രവ്യാളമാണ് ലെവിയാതാൻ. നീതിയും ന്യായവും സംരക്ഷിക്കാൻ ബദ്ധശ്രദ്ധമാകേണ്ട ഭരണകൂടമോ രാജാവോ തന്നെ മർദ്ദകനായി മാറിയാലോ? ഒരു നാടോടിക്കഥ ഇങ്ങനെയാണ്. ഒരു വൃദ്ധ രാജസമക്ഷം വന്നു പറഞ്ഞു, എന്റെ സ്വത്തുകളെല്ലാം ആരോ മോഷ്ടിച്ചുകൊണ്ടുപോയി. രാജാവ് ചോദിച്ചു, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? അവൾ പറഞ്ഞു, ഉറങ്ങുകയായിരുന്നു. രാജാവ് ചോദിച്ചു, അതെന്താ ഉറങ്ങിക്കളഞ്ഞത്? അവൾ പറഞ്ഞു, രാജാവ് ഉണർന്നിരിക്കുമല്ലോ എന്ന് കരുതി. 1 Kings 20 തന്നെ മാനിക്കുന്നില്ലെങ്കിൽ കൂടി ആഹാബ് രാജാവിനോട് ദൈവം കരുണ കാണിച്ച് അവനെയും അവന്റെ ദേശത്തെയും പടയോട്ടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷിക്കുന്നു. അടുത്ത 21st നാം ഇന്ന് വായിക്കും. തന്നോട് കാണിച്ച കാരുണ്യങ്ങൾ മറക്കുന്ന ആഹാബ് ആരെയും ഞെട്ടിക്കുന്ന ഒരു നീതിലംഘനം ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ ആഹാബല്ല, അവന്റെ കാനാനിയ ഭാര്യയായ ജസബലാണ് അത് ചെയ്യുന്നത്. ദൈവജനമായ ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുള്ള സകലതിന്റെയും നേർ വിപരീതമാണ് കാനാനിയർ. വിഗ്രഹാരാധനയും കുത്തഴിഞ്ഞ ജീവിതവും മർദ്ദനവും സാമൂഹിക തിന്മകളും അങ്ങനെയെല്ലാം. കാനാനിയ മൂല്യങ്ങളുടെ എല്ലാം ആൾരൂപമായാണ് ജസബേലിനെ വേദവ്യാഖ്യാതാക്കൾ കാണുന്നത്. 28:3 ഇസഹാക്ക് യാക്കോബിനോട് പറയുന്നൊരു കാര്യമുണ്ട്, കാനാനിയ സ്ത്രീകളെ വിവാഹം ചെയ്യരുത് എന്ന്. കുടുംബമെന്നത്, വിശ്വാസമെന്നത് കേവലം ഒരു സാമൂഹിക നിർമ്മിതിയോ മേൽവിലാസത്തിലെ ഒരു വരിയോ അല്ലെന്ന് വീണ്ടും ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. ആ ഭാഗത്ത് ഇസഹാക്ക് ദൈവത്തെ വിളിക്കുന്ന പേര് എൽ ഷദ്ദായി എന്നാണ്. ഷദാദ് എന്നൊരു പദത്തിൽ നിന്നാണ് അത് വരുന്നത്. സർവശക്തനായ ദൈവം എന്ന് നാം അതിനെ പരിഭാഷപ്പെടുത്താറുണ്ടെങ്കിലും അതിന്റെ അർത്ഥതലങ്ങൾ ഇത്തിരി കൂടി അഗാധമാണ്. കൃഷിഭൂമിയെന്നും സ്ത്രീകളുടെയും മൃഗങ്ങളുടെയും സ്ഥാനം എന്നും വിനാശകരമായ ശക്തി എന്നുമൊക്കെ ഇതിനർത്ഥമുണ്ട്. അതുകൊണ്ട് എൽ ഷദായി എന്നാൽ അമ്മിഞ്ഞ പാലൊഴുക്കുന്ന ദൈവം എന്ന് വ്യാഖ്യാനിക്കാം. തേനും പാലും ഒഴുകുന്ന ഭൂമി വാഗ്ദാനം ചെയ്ത ദൈവം. ഭൂമി എങ്ങനെ പാൽ ചുരത്തും? ഭൂമിക്കും സ്ഥാനത്തിനും ഒരേ പേര് നൽകുന്നത് അതുകൊണ്ടല്ലേ? ആ സ്ഥാനം പേറുന്ന എൽ ഷദ്ദായി. ഈ ദേശത്തിലേക്ക് വരാനല്ലേ ഇന്നലെ നാം കണ്ടതുപോലെ മരുയാത്രയിൽ ദൈവം തന്റെ മക്കളുടെ കൂടെ നടന്നത്? നെഞ്ച് കൊത്തിപ്പറിച്ച് കുഞ്ഞുങ്ങളെ ഊട്ടുന്ന ഞാറപ്പക്ഷിയുടെ ബിംബം പരിശുദ്ധ കുർബാനയ്ക്ക് നാം കൽപ്പിക്കാറുണ്ടല്ലോ. കുഞ്ഞിനെ തുടരണമെങ്കിൽ ആർക്കും അമ്മയുടെ കലി കടക്കേണ്ടി വരും. ആട്ടിൻ കുഞ്ഞിനെ സ്വന്തം അമ്മയുടെ പാലിൽ തിളപ്പിക്കരുത് എന്നൊരു വിചിത്ര നിയമം തിരുവചനത്തിൽ 3 times കാണാം. അത് കാനാനിയർ ചെയ്തിരുന്ന കണ്ണിൽ ചോരയില്ലാത്തൊരു ആചാരമാണ്. ദൈവത്തിന്റെ മുലപ്പാൽ കിനിയുന്ന സ്ഥലമാണല്ലോ വാഗ്ദത്ത ഭൂമി. അവിടെ ഒരു കുഞ്ഞാടും രക്തം ചൊരിയരുത് എന്ന് കർശനമായി ദൈവം ശാസിക്കുന്നു. രക്തദാഹികളെ ദൈവം നിന്ദ്യമായ ബലിവസ്തു എന്ന പോലെ തള്ളുന്നു എന്ന് സങ്കീർത്തനം. ഇടശേരിയുടെ പൂതപ്പാട്ടിലെ നങ്ങേരിയെപ്പോലെ പൂതത്തിന്റെ ഒരു കളിയും വിരട്ടും അമ്മയായ ദൈവത്തിന്റെ മുൻപിൽ വിലപ്പോവില്ല. ധാരാളം കോപ്പികൾ വിറ്റഴിഞ്ഞ ആമി ചുവായുടെ ഒരു ഗ്രന്ഥത്തിന്റെ പേര് ടൈഗർ മം എന്നാണ്. അവർ കുട്ടികളെ പരിപാലിക്കുന്ന കാര്യത്തിൽ തന്റെ ശ്രദ്ധയെ സൂചിപ്പിക്കാൻ തന്നെ തന്നെ വിളിച്ച വാക്കാണ് അമ്മ കടുവ. അങ്ങനെയെങ്കിൽ ദൈവം അക്കാര്യത്തിൽ പുലിയല്ല, പുപ്പുലിയാണെന്ന് പറഞ്ഞാൽ കേൾക്കുന്ന നിങ്ങൾ അനാദരമൊന്നും വിചാരിക്കില്ലല്ലോ. മനുഷ്യന്റെ നിസ്സാരതയെയും ലോകത്തിന്റെ വ്യർത്ഥതയെയും ദൈവത്തിന്റെ സർവാധി സ്നേഹത്തെയും ആഴത്തിൽ ധ്യാനിക്കുന്ന ജോബിന്റെ പുസ്തകം പല പ്രാവശ്യം എൽ ഷദ്ദായി എന്നാണ് ദൈവത്തെ വിളിക്കുന്നത്. ദൈവത്തിന്റെ ഈ അവദാനത്തെ ധ്യാനിച്ച് ഭയത്തോടും വിറയലോടും തന്റെ ജീവിതത്തെ വിലയിരുത്തുന്ന ഹബക്കുക് പ്രവാചകനെയും നാം കാണും ആ ഗ്രന്ഥത്തിന്റെ അവസാനാധ്യായത്തിൽ.
ആഹാബ് തൻ്റെ ജീവിതത്തിൽ നിന്നും നാട്ടിൽ നിന്നും ദൈവത്തെ അട്ടിമറിച്ചവനാണല്ലോ. അതുകൊണ്ട് തന്നെ ദൈവം, ദേശം, ജനം എന്ന സമവാക്യം അവന് വലിയ നിശ്ചയം കാണില്ല. അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദാനത്തിലെ സുപ്രധാന കണ്ണിയാണ് ദേശം അഥവാ ഭൂമി. ഉൽപ്പത്തി മുതൽ ന്യായാധിപന്മാരുടെ പുസ്തകം വരെ 46 പ്രാവശ്യം ഈ ഉടമ്പടി ഓർമ്മിപ്പിക്കുമ്പോൾ അതിൽ 39 പ്രാവശ്യവും ദേശം പരാമർശിക്കപ്പെടുന്നു. അതിലാകട്ടെ 29 പ്രാവശ്യം ദേശം മാത്രം പരാമർശിക്കപ്പെടുന്നു. ആഹാബിന്റെ വസതിക്കടുത്ത് നാബോത്ത് എന്നൊരു സാധാരണക്കാരന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ആഹാബിന് അതിൽ കൊതി തോന്നി. നാബോത്ത് അത് വിൽക്കാൻ തയ്യാറായുമില്ല. നാബോത്ത് ദൈവനാമം വിളിച്ചുകൊണ്ടാണത് പറഞ്ഞത്, എന്റെ പിതൃസ്വത്ത് വിൽക്കാൻ കർത്താവ് ഇടയാക്കല്ലേ എന്ന്. അത് യഹൂദ നിയമമാണ്. ലേവ്യർ 25:23 മറ്റനേകം വചനഭാഗങ്ങളും അത് ഊന്നി പറയുന്നുണ്ട്. ഭൂമി മുഴുവനും ദൈവത്തിൻ്റെതാണ്. നമ്മളെല്ലാം ആരായാലും അവിടെ കുടികിടപ്പുകാർ മാത്രമാവുന്നു. അതുകൊണ്ട് ഭൂമി വിൽക്കാൻ പാടില്ല. അഥവാ ഗതികേട് കൊണ്ട് വിറ്റാൽ തന്നെ അത് ജൂബിലി വർഷം തിരിച്ചു കൊടുക്കണം. ഇന്ന് സുവിശേഷ ഭാഗത്തോട് ചേർത്ത് വായിക്കുമ്പോൾ ഇത് മനസ്സിലാകും. പിടിച്ചെടുത്തതും വെട്ടിച്ചെടുത്തതും കൂട്ടിവെച്ചതുമായ ഭൂമിയും സമ്പത്തും നമ്മുടേതാണെന്ന് പറയുന്നതിന് കർത്താവ് വളരെ കുറച്ച് മാർജിൻ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. ആ മാർജിൻ്റെ പേരാണ് അപരൻ്റെ ആവശ്യം, സ്വന്തം ആവശ്യം പോലുമല്ല. കർത്താവ് നട്ട മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാടുന്നു ഇസയാസ് 5:8. ഇസയാസ് 5:8 പറയും, ചുറ്റുവട്ടത്തൊന്നും മറ്റാരുമില്ലാത്ത വിധം സ്ഥലവും വീടും വാങ്ങിക്കൂട്ടുന്നവന് ദുരിതം. മത്തായി 5:5 പറഞ്ഞതിൻ്റെ ചൂട് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലല്ലോ. ശാന്തശീലർ, മീക്, ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. തിരുഹൃദയ മാസം ഇന്ന് നാഥൻ തൻ്റെ നെഞ്ചു പിളർന്ന് തന്നിട്ട് പറയും, ശാന്തതയുള്ള ഹൃദയമാണ് എനിക്ക്, മീക്ക് ആൻഡ് ഹംബിൾ ഓഫ് ഹാർട്ട്, എന്നിൽ നിന്ന് പഠിക്കുവിൻ. നാബോത്ത് വിസമ്മതം പറഞ്ഞപ്പോഴും ആഹാബ് അല്പം സങ്കടപ്പെട്ടിട്ടാണെങ്കിലും അടങ്ങിയിരുന്നത് ഈ ദൈവശാസനം അറിയാവുന്നതുകൊണ്ടാണ്. ജസബേൽ ഈ പ്രശ്നം കുത്തിപ്പൊക്കിയതും ഈ ദൈവശാസനം അറിയാത്തതുകൊണ്ട് തന്നെയാണ്. കാനാന്യ ജീവിത പങ്കാളി വന്നാൽ ഇങ്ങനെയാണ്, ദൈവിക നിയമങ്ങൾക്ക് പകരം സ്വാഭാവിക നിയമങ്ങൾ വരും. അവൾ നാബോത്തിനെ കള്ളക്കേസിൽ കുടുക്കി രാജനന്ദ ആരോപിച്ച് അവനെ വധിച്ചു. അവന്റെ വിധി 10 മടങ്ങായി അവളെയും കാത്തിരിപ്പുണ്ട് എന്നവൾ അപ്പോൾ അറിഞ്ഞിരുന്നില്ല. മറ്റെങ്ങുമില്ലാത്ത നിരവധി ജീവജാലങ്ങളുള്ള ഒരു ദ്വീപാണ് ഗാലപാഗോസ്. ചാൾസ് ഡാർവിൻ തന്റെ പര്യവേഷണങ്ങൾ നടത്തിയത് അവിടെയാണ്. അവയെ നിരീക്ഷിച്ചാൽ ചില ഉൾക്കാഴ്ചകൾ നമുക്കും ലഭിക്കും. ലോകത്തെ തികച്ചും സസ്യബുക്കായ, അതും കടൽ സസ്യങ്ങൾ മാത്രം കഴിക്കുന്ന കടലുടുമ്പുകൾ, മറീൻ ഇഖ്വാനകൾ അവിടെയാണുള്ളത്. കണ്ടാൽ ഭയപ്പെടുത്തുന്നവയാണെങ്കിലും പച്ചപ്പാവങ്ങളാണ്. ഒരാൾക്ക് പുറത്തു കയറി സഞ്ചരിക്കാവുന്ന ഭീമൻ കരയാമകളും അവിടെയുണ്ട്. എന്നാൽ അവിടെ കൊടും ഭീകരൻ ഗാലപാഗോസ് ഹോക്ക് എന്ന് വിളിക്കുന്ന ആനറാഞ്ചി പക്ഷിയാണ്. ഇന്ന് ആനിമൽ പ്ലാനറ്റിൽ കണ്ട ഒരു കാഴ്ച പങ്കുവയ്ക്കാം. വലിയ കടലുടുമ്പുകളെ പിടിക്കാൻ ഈ റാഞ്ചികൾക്ക് എളുപ്പമല്ല. അതുകൊണ്ട് അവ ഉടുമ്പുകൾ മുട്ടയിടുന്ന സ്ഥലം കണ്ടുവയ്ക്കും. 100 ദിവസം എടുക്കും മുട്ട വിരിയാൻ. ആ സമയം കൃത്യമായി ഗണിച്ച് അവർ ആ കുഴിയുടെ വായിൽ ഇരിപ്പുറപ്പിക്കും. ഉടുമ്പിൻ കുഞ്ഞുങ്ങൾ ഈ കുഴിയിൽ നിന്ന് പുറത്തു വന്ന് ആകാശം കണ്ടയുടൻ തന്നെ അവയെ കുത്തിപ്പറക്കും. സ്വന്തം കൂട്ടിൽ വിശന്നു വിളിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പിച്ച് ചീന്തിക്കൊടുത്ത് വിരുന്നൊരുക്കും. ഇത് പ്രകൃതിയുടെ സ്വാഭാവിക നിയമമാണ്. ഇതിലാരും അക്രമം കാണിക്കുന്നില്ല. പക്ഷെ മനുഷ്യൻ ഈ രീതിയിൽ പ്രവർത്തിച്ചാൽ അത് അവന്റെ പ്രകൃതത്തിന് ചേരുന്നതല്ല. ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു ചിന്ത പറയുമ്പോൾ ഇത് കൂടുതൽ വ്യക്തമാകും. ഗവൺമെന്റുകൾക്ക് എമിനന്റ് ഡൊമൈൻ എന്നൊരു അധികാരമുണ്ട്. രാജ്യത്തിന്റെ പൊതു താല്പര്യം മുൻനിർത്തി സ്വകാര്യ ഭൂമിയോ സ്വത്തോ എന്തു തന്നെയും നിർബന്ധപൂർവ്വം ഏറ്റെടുക്കാൻ ഗവൺമെന്റിന് കഴിയും. ഇതൊരു സങ്കീർണ പ്രശ്നമാണ്. പാറമടകൾ, ഖനികൾ, റെയിൽ വികസനം, എയർപോർട്ട്, ഹൈവേ നിർമ്മാണം തുടങ്ങി അങ്ങനെ എന്തെല്ലാം മേഖലകളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം മനുഷ്യാവകാശ ലംഘനങ്ങളും സമരങ്ങളും നാം കാണുന്നു. ജനക്ഷേമം മറക്കുന്ന ഭരണാധികാരിക്ക് ഈ അധികാരം സ്വന്തം താല്പര്യത്തിന് വളച്ചൊടിക്കാവുന്ന ഒന്നാണ്. തിരുവചനമനുസരിച്ച് ദൈവത്തിന് മാത്രമാണ് എമിനന്റ് ഡൊമൈൻ എന്ന് സർവാധികാരമുള്ളത്. അല്ലാത്തതെല്ലാം എങ്ങനെയൊക്കെ ചിന്തിച്ചാലും നിഷ്പക്ഷതയില്ലാത്ത മർദ്ദക വ്യവസ്ഥയായി മാറും. വസ്തുവും അവകാശവും ഹരിക്കപ്പെട്ടവരായി പാവങ്ങൾ പുറന്തള്ളപ്പെടും. റോമാക്കാരുടെ സൈനിക അടയാളം പോലും ഒരു പരുന്തായിരുന്നു, അക്വീല. അവരുടെ ദേശസങ്കല്പങ്ങൾ കഴുകൻ കണ്ണുകളിലൂടെയാണ് അവർ നോക്കിക്കണ്ട് മെനഞ്ഞിരുന്നത്. അപ്പോൾ കഴുകനെ പോലെ സ്വാഭാവികമായി ഇരയെ കൊത്തിപ്പറിക്കാം എന്നൊരു ന്യായീകരണം അവർക്ക് സ്ഥാപിച്ചെടുക്കാനാവും. ഇന്ന് ഈശോ ക്രൈസ്തവ പ്രതികരണങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നത് പ്രതികാര നിയമങ്ങളുടെയും അല്ലെങ്കിൽ മർദ്ദക നിയമങ്ങളുടെയും പശ്ചാത്തലത്തിലാണ്. തിരിച്ചടിയുടെ നിയമം, ലെക്സ് താലിയോണിസ്, പല്ലിന് പകരം പല്ല് മാത്രമേ എടുക്കാവൂ, എല്ല് എടുക്കരുത് എന്നാണ് ആ നിയമത്തിന്റെ സാരം. അത് ന്യായമായ പരിധിയാണല്ലോ. കർത്താവ് പറയുന്നു, എന്നാൽ നിങ്ങൾ ആ ന്യായമായ അവകാശം പോലും വേണ്ടെന്ന് വയ്ക്കണം. അടിക്ക് തിരിച്ചടിയല്ല ഉത്തരം, സ്നേഹവും ക്ഷമയുമാണ്. കേൾക്കുമ്പോൾ ചിരി വരും. പക്ഷെ എന്തെങ്കിലും ശക്തി ഈ ലോകത്ത് എപ്പോഴെങ്കിലും ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്നേഹം മാത്രമാണെന്ന് ചരിത്രം പരിശോധിച്ചാൽ അറിയാം. ഇതൊരു രാഷ്ട്രീയ അടവ് നയമോ അക്രമരഹിത സമരമുറയോ ആയി അല്ല ക്രിസ്തു പഠിപ്പിക്കുന്നത്, ജീവിത നിയമമായിട്ടാണ്.
അഗ്രസീവ് ഓപ്പൺനെസ്. അപരനെ രക്ഷിക്കാൻ സ്നേഹവഴിയിൽ ഏതറ്റവും വരെയും പോകും എന്നതാണ് നമ്മുടെ സമരവീര്യവും യുദ്ധസന്നാഹവും. വെറുപ്പിന്റെ മുനയൊടിക്കാൻ, ഗതിചക്രമുടയ്ക്കാൻ സ്നേഹത്തിന് മാത്രമേ കഴിയൂ. റോമാക്കാരുടെ ഒരു മർദ്ദക വ്യവസ്ഥയായ അങ്കരയായെക്കുറിച്ചും നാഥൻ പരാമർശിക്കുന്നു. യുദ്ധഭൂമികളിൽ അല്ലെങ്കിൽ സംഘർഷബാധിത പ്രദേശങ്ങളിൽ തങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത വസ്തുക്കളെയോ വ്യക്തികളെയോ പോലും പിടിച്ചെടുക്കാൻ, തട്ടിയെടുക്കാനും ഉപയോഗിക്കാനും ഒരു പക്ഷത്തിന് സാധിക്കും. അല്ലെങ്കിൽ മറുപക്ഷം ആ അവസരം വിനിയോഗിച്ചേക്കും എന്നുള്ളതുകൊണ്ട്. ദൂരമൂത്ത യുദ്ധങ്ങളെ താങ്ങി നിർത്തുന്ന ആ വ്യവസ്ഥ പ്രാചീനകാലം മുതൽ ഇന്നുമുണ്ട്. അങ്ങനെയിരിക്കെ ഒരു റോമൻ ഭടൻ ഒരു യഹൂദനോട് പറയുന്നു, ഈ ഭാരമെടുത്ത് എൻ്റെ കൂടെ വരിക. ഒരു മൈൽ ദൂരം അവൻ്റെ കൂടെ പോയേ പറ്റൂ എന്നാണ് നിയമം. പലപ്പോഴും ഇത് യഹൂദന്മാരിൽ വലിയ ഈർഷ്യയും ശത്രുതയും ഉളവാക്കും. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പല്ലിറുമി അനുസരിക്കും. ശിമയോൻ കർത്താവിൻ്റെ കുരിശു ചുമന്നതും ഈ നിയമം കൊണ്ടാണ്. പക്ഷേ അത് അവൻ്റെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നുള്ളത് ഓർക്കുമല്ലോ. പ്രാഗി നടന്ന ഒരു മൈൽ ദൂരം കഴിഞ്ഞ് വേറൊരു മൈൽ കൂടി നാം ഔദാര്യപൂർവ്വം നടന്നാൽ ആ അമർഷം താനെ കെട്ടടങ്ങിക്കോളും, അക്രമചിന്ത മാറിപ്പോയിക്കൊള്ളും. കടം തിരിച്ചെടുക്കാനുള്ള പിടിവലിയിൽ പുറംകുപ്പായം പിടിച്ചെടുക്കരുത് എന്നൊരു യഹൂദ നിയമമുണ്ട്. അതിന് മറികടക്കാൻ അവർ ചെയ്തിരുന്നത് അകവസ്ത്രങ്ങൾ ഊരിയെടുക്കുക എന്നതാണ്. പിടിച്ചെടുക്കാൻ വെമ്പുന്നവർക്ക് പുറംകുപ്പായവും അകവസ്ത്രവും ഊരിക്കൊടുത്തോളൂ, കൊണ്ടുപോയി അവർ തൃപ്തി അടഞ്ഞോട്ടെ. മറ്റുള്ളവനെ ദ്രോഹിക്കാൻ പഴുതുകൾ തേടുന്നതായിരിക്കരുത് നമ്മുടെ ജീവിത നിയമങ്ങൾ. നിയമം എട്ടുകാരി വല പോലെയാണ്. ചെറുപ്രാണികൾ അതിൽ കുടുങ്ങും. കടന്നിലുകളും കരിവണ്ടുകളും അത് ഭേദിച്ചു പോകും. പറഞ്ഞത് ജൊനാഥൻ സ്വിഫ്റ്റ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗളിവറിൻ്റെ യാത്രയിൽ ഗളിവർ എങ്ങനെയാണ് ഇത്തിരി കുഞ്ഞന്മാരുടെ ലില്ലിപുട്ട് നാട്ടിൽ ആരെയും ഞെരിച്ചമർത്താതെ നടന്നത് എന്നോർത്തു പോകുന്നു. വിദ്വേഷത്തിൻ്റെയും പകയുടെയും വേരറുക്കുക എന്നതാണല്ലോ ഇന്ന് സുവിശേഷ സാരം. നാഭോത്തിൻ്റെ സംഭവം വിവരിക്കുന്നതിൻ്റെ അടുത്ത അധ്യായത്തിൽ ആഹാബിനെ യുദ്ധമുഖത്ത് വഴിതെറ്റിക്കാൻ വ്യാജം പറയുന്ന ഒരു ആത്മാവ് വന്നു എന്ന് നാം വായിക്കും. യഹൂദ റബികൾ പറയുന്നത് അത് പക തീർക്കാൻ വന്ന നാബോത്താണെന്നാണ്. അവൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ മുൻപിൽ നിന്ന് ശാട്ടിയും പിടിച്ചത്രേ ആഹാബിനോട് പകരം ചോദിക്കാൻ തന്നെ അനുവദിക്കണമെന്ന്. ദൈവം പറഞ്ഞു, പൊയ്ക്കൊള്ളുക. പോയി മടങ്ങി വരിക എന്നർത്ഥത്തിലല്ല, എൻ്റെ മുൻപിൽ നിന്ന് പൊയ്ക്കൊള്ളുക എന്നർത്ഥത്തിൽ ഇനി മടങ്ങി വരേണ്ട. വിദ്വേഷം അങ്ങനെയാണ്, അത് ഇരുകൂട്ടരെയും തകർക്കും. അപരന്റെ ദ്രോഹം നമ്മെ തകർക്കാൻ ഇടയാക്കാതിരിക്കട്ടെ.